ഹായ് ഫ്രണ്ട്സ്, ബീഡ്സ് ഓഫ് ലൈഫിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ റാന്നിക്കടുത്തുള്ള പെരുന്തേനരുവി എന്ന സ്ഥലത്താണ്. പെരുന്തേനരുവിയിലെ ഒരു മനോഹരമായ വെള്ളച്ചാട്ടമുണ്ട്. അതിൻ്റെ കാഴ്ചകൾ കാണുവാനാണ് ഞാനിന്ന് എത്തിയത്. പക്ഷേങ്കിൽ ഇവിടെ ഇപ്പോൾ വെള്ളം കുറവായതിനാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഭംഗി ആസ്വദിക്കാൻ സാധിക്കുകയില്ല. പക്ഷേങ്കിൽ മനോഹരമായ കുറേ കാഴ്ചകൾ ഇവിടെ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. നീലാകാശത്തിന് കീഴെ പച്ച വിരിച്ച മലനിരകൾക്ക് നടുവിൽ ആർത്തലച്ചിരുന്ന ഒരു വെള്ളച്ചാട്ടം ആയിരുന്നു പെരുന്തേനരുവി വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം ആയിരുന്നു എന്ന് പറഞ്ഞത് ചിലപ്പോൾ നിങ്ങൾ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട് ചോദിക്കും, ഇതാണോ വെള്ളച്ചാട്ടം എന്ന്. ഇങ്ങനെ ആയിരുന്നില്ല ഈ വെള്ളച്ചാട്ടം. കുത്തിയൊഴുകി പാറക്കെട്ടുകളിൽ നിന്ന് പാറക്കെട്ടുകളിലേക്ക് പതിച്ചിരുന്ന ഈ വെള്ളച്ചാട്ടം സഞ്ചാരികൾക്ക് എന്നും ഒരു പേടി സ്വപ്നമായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ പമ്പാ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും അപകടം നിറഞ്ഞ വെള്ളച്ചാട്ടമായിരുന്നു പെരുന്തേനരുവി വെള്ളച്ചാട്ടം. ഒരുപക്ഷെ പമ്പാ നദി ഏറ്റവും രൗദ്രരൂപത്തിൽ ഉള്ളതും ഇവിടെ ആയിരിക്കും. ഇപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന് മുകളിലായി പെരുന്തേനരുവി ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ടിൻ്റെ ചെക്ക് ഡാം ഉള്ളതിനാൽ ഡാമിൽ നിന്ന് ഓവർഫ്ലോ ആയി വരുന്ന വെള്ളം മാത്രമാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മറ്റും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം പ്രളയ സമയത്ത് പെരുന്തേനരുവി എങ്ങനെയാണ് ഒഴുകിയിരുന്നത് എന്ന്. പാറക്കെട്ടുകൾ നിറഞ്ഞ പമ്പാ നദി ഇവിടെ മാത്രമായിരിക്കും ചിലപ്പോൾ ദൃശ്യമാകുന്നത്. പെരുന്തേനരുവി അത്രയ്ക്കും മനോഹരമായിരുന്നു. മനോഹരമായ ഒരു വെള്ളച്ചാട്ടമായിരുന്നു പെരുന്തേനരുവി വെള്ളച്ചാട്ടം. പുലിമുരുകൻ സിനിമയിലെ പാണേലിപ്പോരിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ. പ്രകൃതി കരിങ്കല്ലിൽ തീർത്ത വിസ്മയം അല്ലെങ്കിൽ ചിത്രപ്പണികൾ പോലെ തോന്നും ഇപ്പോൾ പെരുന്തേനരുവിയിലെ കാഴ്ചകൾ. കഴിഞ്ഞ കാലത്ത് ഇവിടെ സന്ദർശിച്ചവർക്ക് ദൃശ്യമാകാത്ത കാഴ്ചകളാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ ഇവിടെ സന്ദർശിച്ചവർക്കൊക്കെ നല്ല രീതിയിൽ വെള്ളം ഒഴുകി പോകുന്നതിനാൽ ഇതിന് അടിത്തട്ടിലുള്ള കാഴ്ചകളൊന്നും ദൃശ്യമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വെള്ളം വളരെ കുറവായതിനാൽ പാറക്കെട്ടുകളുടെ കാഴ്ചകളെല്ലാം തന്നെ വളരെ മനോഹരമായി നമുക്ക് കാണുവാൻ സാധിക്കും. പാറക്കെട്ടുകളിൽ കുത്തിയൊഴുകിയിരുന്ന വെള്ളം തീർത്ത ഗർത്തങ്ങളായിരുന്നു ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും അപകടം. മഴക്കാലമായാൽ തെന്നലുള്ള പാറക്കെട്ടുകളിൽ നിന്ന് വീണാൽ പതിക്കുന്നത് ചിലപ്പോൾ ഈ ഗർത്തങ്ങൾ നിറഞ്ഞ പാറയിലേക്കായിരിക്കും. അങ്ങനെയാണ് ഇവിടെ ഒട്ടനവധി അപകട മരണങ്ങൾ നടന്നത്. ഇപ്പോൾ ഈ പാറക്കെട്ടുകളിൽ കൂടെയെല്ലാം നമുക്ക് നടക്കുവാൻ സാധിക്കും. പക്ഷേ വളരെ ശ്രദ്ധിച്ചു വേണമെന്ന് മാത്രം. വീണാൽ നല്ല പരിക്കുകൾ തന്നെ സംഭവിക്കും. ഒരുപക്ഷെ മരണം വരെ സംഭവിച്ചേക്കാം. ചില ഭാഗങ്ങളിലെ പാറക്കെട്ടുകളുടെ കാഴ്ചകൾ കാണാൻ വളരെ മനോഹരമാണ്. ഇപ്പോൾ നിരവധി ആളുകൾ ഇവിടെ സന്ദർശിക്കുവാൻ എത്തുന്നുണ്ട്. മഴക്കാലത്താണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം നിലവിൽ പൂർണ്ണ ഭംഗിയിൽ കാണുവാൻ കഴിയുക. പെരുന്തേനരുവിയിലേക്ക് എത്തുവാൻ 2 വഴികളുണ്ട്. പെരുന്നാട് അത്തിക്കയം വഴിയും ഇവിടെ എത്താം, അതുപോലെ തന്നെ വെച്ചൂച്ചിറ വഴിയും ഇവിടെ എത്താം. പത്തനംതിട്ടയിൽ നിന്നും പെരുന്നാട് വഴി 25 കിലോമീറ്ററാണ് പെരുന്തേനരുവിയിലേക്കുള്ള ദൂരം. ഞങ്ങൾ പെരുന്നാട് വഴിയാണ് ഇവിടേക്ക് എത്തിയത്. പെരുന്നാട് നിന്ന് ഏകദേശം നല്ല റോഡ് തന്നെയാണ് ഇങ്ങോട്ട് വരുവാൻ. കുറച്ച് പെരുന്തേനരുവിയിലേക്ക് വരുന്നതിന് കുറച്ച് മുമ്പായി നമുക്ക് ഒരു ചെറിയ ഒരു ജംഗ്ഷനിലെത്തും. അവിടെ നിന്ന് ഫോറസ്റ്റിനുള്ളിലൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് വരിക. പക്ഷേ ആ റോഡെല്ലാം തന്നെ കോൺക്രീറ്റ് ചെയ്ത് നല്ല രീതിയിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യാത്രയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. വെച്ചൂച്ചിറയിൽ നിന്ന് വരുന്ന സൈഡിൽ ടൂറിസ്റ്റ് സെൻറ്റർ ഒക്കെ പണിതിട്ടുണ്ട്. കുട്ടികളുടെ പാർക്കും ഒക്കെ ഇവിടെ പണിതിട്ടുണ്ട്. നിലവിൽ പ്രവർത്തനക്ഷമമാണോ എന്നറിയില്ല. 2018 പ്രളയം ഈ പ്രവർത്തനങ്ങളെയെല്ലാം നശിപ്പിച്ചിരുന്നു. അരുവിയിലേക്ക് സ്ഥാപിച്ചിരുന്ന കൈവരികളെല്ലാം പ്രളയം കവർന്നു. പമ്പ് ഹൗസിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കിപ്പോഴും അത് മനസ്സിലാക്കുവാൻ സാധിക്കും.
അരുവിയിലേക്ക് വരുന്ന വെള്ളം ചെക്ക് ഡാം കാരണം മുടങ്ങിയതിനേക്കാൾ ഇപ്പോൾ വിഷമം തോന്നുന്നത് ഇവിടെ സന്ദർശിക്കുന്നവർ ചെയ്യുന്ന ചില പ്രവൃത്തികളാണ്. പെരുന്തേനരുവിയിലെല്ലാം അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ദയവായി നമ്മൾ സന്ദർശകർ അത് ചെയ്യാതെ ഇരിക്കുക. പുണ്യനദിയായ പമ്പയെ മലിനമാക്കാതെ ഇരിക്കുക. പത്തനംതിട്ടയിൽ നിന്ന് നിലവിൽ കുടമുരുട്ടി വരെയും തോണിക്കടവ് വരെയുമാണ് നമ്മൾക്ക് ബസ് സർവീസ് ഉള്ളത്. അത്തിക്കയം വരെയും ബസ് കിട്ടും. അത്തിക്കയത്ത് നിന്നും ഓട്ടോയിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. ടൂ വീലറിലെ സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർക്ക് പെരുന്തേനരുവി വരെ തന്നെ നിങ്ങൾക്ക് സ്വന്തം വാഹനത്തിൽ വരുവാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കരയായ വെച്ചൂച്ചിറ സൈഡിൽ വരികയാണെങ്കിൽ വെച്ചൂച്ചിറ വരെയും ബസ് സർവീസ് ലഭ്യമാണ്. അതുകൂടാതെ സ്വന്തം വാഹനത്തിൽ അവിടെ വരെയും നിങ്ങൾക്ക് വരുവാൻ സാധിക്കും. രണ്ട് സൈഡിലും റോഡ് വളരെ നല്ല റോഡുകൾ ഉള്ളതിനാൽ നിങ്ങൾക്ക് സ്വന്തം വാഹനത്തിൽ ഇവിടേക്ക് എത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കുന്നതല്ല. കുട്ടികളുമായി ഒക്കെ വരുന്നവർ പ്രത്യേകം സൂക്ഷിക്കുക. കാരണം നിങ്ങൾ മഴക്കാലത്താണ് വരുന്നതെങ്കിലും മഴയില്ലാത്ത സമയത്താണ് വരുന്നതെങ്കിലും പാറക്കെട്ടുകൾ നിറഞ്ഞ സ്ഥലമാണ്. ആയതിനാൽ നിങ്ങൾ കുട്ടികളെ ഒത്തിരി ശ്രദ്ധിക്കണം. നമ്മുടെ ഭാഗത്ത് നിൽക്കുന്ന ചെറിയൊരു മിസ്റ്റേക്ക് പോലും ചിലപ്പം വലിയൊരു അപകടത്തിലേക്ക് നയിക്കും. അത് കാരണം ഈ പാറക്കെട്ടുകളിലൊക്കെ ഇറങ്ങുന്ന സമയത്തൊക്കെ വളരെ സൂക്ഷിക്കുക. അതുപോലെ ഫോട്ടോയൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ നിൽക്കുന്ന സ്ഥലം വളരെ ശ്രദ്ധിച്ച് മാത്രം നിൽക്കുക, ഫോട്ടോ എടുക്കുക. കാരണം തെന്നി വീണ് കഴിഞ്ഞാൽ മണ്ണല്ല ഇവിടെ ഉള്ളത്, പാറക്കെട്ടുകളാണ്, മൊത്തം പാറക്കെട്ടുകളാണ്. അതിലേക്ക് വീണ് കഴിഞ്ഞാൽ വലിയ അപകടം തന്നെ നമുക്ക് സംഭവിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഇവിടെ വരുന്നവർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുന്തേനരുവി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ ചെക്ക് ഡാമിൻ്റെ മുകളിലാണ്. ഇവിടെ നിന്നുള്ള വ്യൂ വളരെ മനോഹരമാണ്. മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ഇവിടെ കാത്തിരിക്കുന്നത്. ഈ ചെക്ക് ഡാമിൻ്റെ മുകളിൽ കൂടെ വാഹനമൊക്കെ പോകുന്നുണ്ടെങ്കിലും അത് ഞാനിവിടെ ആരെയും കാണാത്തതുകൊണ്ട് എനിക്ക് ചോദിക്കുവാൻ സാധിച്ചില്ല. പക്ഷേ ഇത് കയറി വരുന്ന എൻട്രൻസിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കൂട്ടം കൂടി നിൽക്കുകയോ വാഹന ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ നിൽക്കുകയോ ചെയ്യരുതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിന് മുന്നിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇതിന് മുന്നിൽ കൂടെയുള്ള ഒരു യാത്രയൊക്കെ വളരെ രസകരവുമായിരിക്കും. മനോഹരമായ കാഴ്ചകളാണ് ഇതിൻ്റെ ചുറ്റും ഉള്ളത്. പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്തായിട്ടാണ് പെരുന്തേനരുവി ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിർമ്മിച്ചിരിക്കുന്ന ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം കനാൽ വഴി ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിലേക്ക് എത്തിക്കുന്നു. 6 മെഗാവാട്ട് വൈദ്യുതിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ചെക്ക് ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. മഴക്കാലമൊക്കെ ആകുമ്പോൾ പമ്പയിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളം ഈ ചെക്ക് ഡാമിൽ സംഭരിക്കുകയും ഇവിടെ നിന്ന് ഓവർഫ്ലോ ആകുന്ന വെള്ളം ആണ് ഈ താഴെ ഈ കാണുന്ന പാറക്കെട്ടുകളിലൂടെ താഴെ പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ ഈ പാറക്കെട്ടുകളെല്ലാം തന്നെ നല്ല രീതിയിൽ വെള്ളമാകും. അപ്പോൾ കൂടുതൽ മനോഹരമായിരിക്കും ഇവിടം കാണുവാൻ. ഈ കാണുന്നതാണ് കനാൽ. ഈ ചെക്ക് ഡാമിൽ നിന്ന് ഈ കനാൽ വഴിയാണ് താഴെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. താഴെ പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിനോട് തൊട്ടടുത്ത് തന്നെയാണ് KSEBയുടെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് ഉള്ളത്. അവിടെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വെള്ളം പുറത്തേക്ക് തള്ളുന്ന വെള്ളമാണ് പിന്നെ പമ്പാ നദിയിലൂടെ താഴേക്ക് ഒഴുകിപ്പോകുന്നത്. പോയ കാലത്തിൻ്റെ സ്മൃതികളിൽ ലയിച്ച് ഒരു ചെറിയ നീർച്ചാലായി പെരുന്തേനരുവി വെള്ളച്ചാട്ടം ഇപ്പോഴും ഒഴുകും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഏവർക്കും ഗുഡ് ബൈ.